ഗൈസ്, ഞങ്ങളിപ്പോൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബ്ലോക്കാണ്. വേറെ വൈബായിരിക്കല്ലേ. ക്യാമറ ആക്കാൻ പറ്റില്ല. ബസ് ഇടയ്ക്ക് സ്റ്റിയറിങ് അങ്ങനെ കിടക്കണോ? ഒരു പടം എടുക്കണമായിരുന്നു. ഡ്രൈവർ ഫവാസ്. കൈ മാത്രമല്ല കാണിക്കുക. ലോറി കാരണം കൊണ്ടാണ് ഈ പ്രശ്നം. ലോറിയാണ്. ഈ ലോറിക്കാരെ കൊണ്ടാണ് ഈ പ്രശ്നം. മോനോ കയറിലൊക്കെ ഒരു വയനാട്ടിൽ വന്നാ എല്ലാവരും ഇവനെന്താണ് ഇതെന്താ വെച്ചിട്ടാകുമ്പോൾ പോകണം. ക്യാമറ ആൾക്കാർ എടുക്കണില്ല. പൈപ്പില്ലാത്ത സ്ഥലത്ത് പോസ് ചെയ്തോ. പൈപ്പുള്ള സ്ഥലത്ത് മൊത്തം പോസ് ചെയ്തു. പാട്ടൊന്നുമില്ല. പൈപ്പിലൊക്കെ പാട്ടുണ്ട്. ഡാഷ്ബോർഡിൽ നിന്ന് കുറച്ച് പൊക്കടാ. ക്യാമറ അല്ല ഇതാക്കല്ല, ഇങ്ങനെ വളക്കല്ല. എൻ്റെ കൈ നോക്കും. ഇടയ്ക്ക് ഡാഷ്ബോർഡ് കാണിക്കും. അപ്പോഴാണ് കാറിന്ന് എടുക്കാന്ന് വെച്ചത്. തീറ്റ കൊടുക്കരുത്. വണ്ടി കുറച്ച് എന്ത് പൊക്കള പോണില്ല.